കൂട്ടുകാരെ, എന്റെ പേരാണ് അഭിഷേക്. ഇന്ന് നമുക്ക് മാമ്പഴം കാലം ഒന്ന് കണ്ടാലോ? എൻ്റെ അച്ഛൻ കുഞ്ഞുനാളി നട്ടതാണ് ഈ മാവ്. 2-3 വർഷങ്ങളായി ഈ മാവ് നല്ലപോലെ പൂക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മാവിൽ ആവശ്യത്തിന് പൂക്കില വന്നിട്ടുണ്ട്. മാവിലെ പൂക്കാലം തൊട്ട് കായ്ക്കാലം വരെയുള്ള കാലഘട്ടങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. കൂട്ടുകാരെ നോക്കിയേ, ഉണ്ണിമങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞനിയത്തും നല്ല പുളിമാങ്ങ കഴിക്കാൻ പോയാണ്. ഹായ് കുട്ടികളെ, നോക്കി മാങ്ങ തിന്നോ. പുളിയും മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടായിരുന്നു. മാവിൽ നിന്ന് നല്ല മധുരമുള്ള മാങ്ങകളൊക്കെ വീഴാൻ തുടങ്ങി. കൂട്ടുകാരെ, നിങ്ങളും വീട്ടുമുറ്റത്ത് മാവും തൈ നട്ടുപിടിപ്പിക്കണം. നാളത്തെ തലമുറയ്ക്ക് വിഷരഹിതമായ നല്ല പഴുത്ത മാമ്പഴങ്ങളൊക്കെ കഴിക്കാം. നാവിൽ രുചി കൂടുന്ന നല്ല മധുരമുള്ള മാങ്ങ ഞാൻ കഴിക്കാൻ പോയാണ്. അത് സൂപ്പറാണ്. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.